തനിക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തെന്നാ എന്താ കുഴപ്പം? അയ്യോ, അതൊന്നും വേണ്ട സാർ. സാറിനിതൊക്കെ വെച്ച് വിളമ്പേണ്ടത് എന്റെ കടമയാ. ആയിക്കോട്ടെ എന്ന് കരുതി തിരികെ ഭാര്യയ്ക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുവിടാന്ന് നിയമമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ദൈവകോപമൊന്നും ഉണ്ടാവില്ല. സോ, ഇന്ന് മുതൽ ഈ വീടിന്റെ മുഴുവൻ ജോലികളും എന്റെ ഉത്തരവാദിത്തത്തിൽ പെടുന്ന. ഈ വീട്ടിൽ ഇനി എന്ത് ജോലി ഉണ്ടായാലും അത് നമ്മൾ പരസ്പരം ഷെയർ ചെയ്ത് ചെയ്യും. സാർ, അത് അത് വേണം. അതാ എന്റെ തീരുമാനം. ഇനി അതില് ഒരു മാറ്റവുമില്ല. താൻ ഈ ചായ നോടിച്ചേ, വായിൽ വെച്ച് കുടിക്കാൻ കൊള്ളാമെന്ന് എനിക്കൊന്നും അറിയണമല്ലോ. എങ്ങനുണ്ട്? നന്നായിട്ടുണ്ട്. അത് വെറുതെ, താൻ എന്നെ ചുമ്മാ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ? അല്ല, സത്യമായിട്ടും ചായ അസലായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് സാർ. 100-ന് 100 ഇല്ലെങ്കിലും ഒരു 90 മാർക്കൊക്കെ കൊടുക്കാം. മതി, അത് മതി. പതിയെ പതിയെ ഞാനത് 100 ആക്കിക്കോളാം. ഇന്നലെ രാത്രി വിശാൽ സാർ ഇവിടെ നിന്റെ അടുത്ത് ഇല്ലായിരുന്നു, അത് നീ അറിഞ്ഞോ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. പിന്നെ സാർ എവിടെ പോയിരുന്നു? അത് പാർവതി, നമുക്കെപ്പോഴും മറ്റുള്ളവരുടെ സഹായത്തിൽ ജീവിച്ചാ പോരല്ലോ. സ്വന്തമായി വരുമാനം വേണ്ടേ, പണം വേണ്ടേ? അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി ഗോഡൗണിലെ തൊഴിലാളികൾക്കൊപ്പം ചുമലെടുക്കാൻ പോയി. ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട് പാർവതി. അന്യരുടെ മുന്നിൽ കൈനീട്ടുന്നതിനേക്കാളും നല്ലതല്ലേ അധ്വാനിച്ച് പണം നേടുന്നത്? അതുകൊണ്ട് ഞാൻ ചുമലെടുത്തു. അതിനുള്ള ആരോഗ്യവും കായിക ശേഷിയൊക്കെ എനിക്കുണ്ടല്ലോ. ഇതാണ് ഇന്നലെ രാത്രി ഞാൻ സമ്പാദിച്ച കൂലി. ഇത് താൻ തന്റെ കയ്യിൽ വെച്ചേക്ക്. ഇത് പിടിക്കാം.